Se non è plausibile. Ovviamente un messaggio politico secondo me. Ok, ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടായിരുന്നു. കണ്ടില്ല ആരും? അർജുൻ, ആർ യു റെഡി വിത്ത് പൊളിറ്റിക്സ് ടെക്സ്റ്റ് ബുക്ക്? ഓക്കെ, ഗുഡ് ബൈ. ദൻ ശിവ മിസ് ക്യാൻ ഐ ട്രൈ പ്രസന്റ്? ഓക്കെ, പ്രസന്റ് ഇട്ടോ മക്കളെ? ജിഷ മിസ്, ഓക്കെ. ഗുഡ് മോർണിംഗ് മിസ്. ഗുഡ് മോർണിംഗ്. പൊളിറ്റിക്സ് ലാസ്റ്റ് എവിടെ നിർത്തിയെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? Yes, miss. You remember? Harinan? Mone video on akka. Heaven. Chapter 1 on equality. ellarum vanno, ellarum present itto, ellarum present mark edo? Yes, miss. Okay. Delvin, Juana, Aradhya, turn on your videos. Okay, I just want, yes, I'll just reach the home. Can I have to wait for 2 seconds? Okay, fine. ശ്രീ വിഷ്ണു, ഓക്കെ, ലെറ്റ് മീ ടേക്ക് എ പിക്ചർ. Can we start the class? Yes, miss. Are you guys ready for the class? Yes, miss. Okay. Someone tell me, where did we stop last day? 7th page. Not the page. What was the subject? Politics. Politics, Anariya. What was the topic? Other kind of equality. Other kind of equality. അതിലെന്തു പറഞ്ഞു നമ്മൾ പറഞ്ഞേ? ഏറ്റവും എൻഡിങ്ങിൽ എത്തിയായിരുന്നു നമ്മൾ 7th പേജിന്റെ. അതല്ല വിചാര, ഈ ടോപ്പ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് ഇത്. ഓക്കെ, കറക്റ്റാ. അതിന്റെ ഫസ്റ്റ് വൺ നമ്മൾ കഴിഞ്ഞല്ലേ. ഓക്കെ, ആരോമൽ, ടേൺ ഓൺ യുവർ വീഡിയോ. ഓക്കെ, ഐ തിങ്ക് ഓൾ ഓഫ് യു ആർ ഓൾ ഓഫ് യു ആർ പ്രസന്റ് റൈറ്റ്? എല്ലാരും വന്നോ? അശ്വിൻ, അശ്വിൻ നോ, ജസ്റ്റ് ജസ്റ്റിസ് വരും. ജസ്റ്റിസ് ഇവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ജസ്റ്റ് പോയതേ ഉള്ളൂ. ജസ്റ്റിസും ജുവാനെ, ദേ വിൽ കം.
ഓക്കെ ഓക്കെ ആ ജസ്റ്റിസും വന്നു. അശ്വിൻ, ടേൺ ഓൺ യുവർ വീഡിയോ. ഓക്കെ ഓക്കെ പൊളിറ്റിക്സ് പേജ് നമ്പർ 7 പേജ് നമ്പർ 7 സെക്കൻഡ് പാരഗ്രാഫ് നമ്മൾ കഴിഞ്ഞായിരുന്നു അല്ലേ. മോനെ ഷാനിഫ്, ജസ്റ്റിസ് ക്യാൻ യു പ്ലീസ് സെൻഡ് ദ പി ഡി എഫ് ടു ഷാനിഫ്. ഓക്കെ ഫൈൻ, ദൻ വി ഫിനിഷ് ദ സെക്കൻഡ് പാരഗ്രാഫ് റൈറ്റ്. Now we can start with the third paragraph. I'm going to read. Please listen. Now, let us read a story about the experience of a Dalit child attending school. You have already read about Dalits in class 6 book. Dalit is a term that the so-called lower caste used to address themselves. Dalit means broken. What is Dalit? Dalit, meaning of Dalit? Broken. അപ്പം ലോ കാസ്റ്റിനെ അവര് തന്നെ വിളിക്കുന്ന പേരാണ് എന്ത്? അവര് തന്നെ എന്നല്ല, ലോ കാസ്റ്റിനെ നോർമലി വിളിക്കുന്ന പേരാണ് ദളിറ്റ്സ്. ഓക്കെ യെസ്. മഴ പെയ്യുന്നുണ്ട്. ആരാ? ശ്രീ വിഷ്ണു. ഓക്കെ ഓക്കെ കം ഫാസ്റ്റ്. Okay. Locas are pointing to how they were and continue to be seriously discriminated against. Okay. മനസ്സിലായോ അത് എന്തുവാ പറയുന്നതെന്ന്? That sentence is telling about Dalits. Dalits, okay. Dalits nu parayunnathu lower caste people aanu. Avare normally endva broken ennaanu dalitinte meaning. Okay, appo avare enganaanu society discriminate cheyyana ennu ulla oru story aanu next nammal vaayikkan povunnathu. Next paragraph. Okay, Om Prakash Valmiki. Om Prakash Valmiki is a famous Dalit writer. In his autobiography Joodan, he writes okay, inim ange Om Prakash Valmiki ennu parayna vyakti oru Dalit writer aanu. He is a writer and he comes in the category of Dalit. Justice Okay. Then now, abam, in his autobiography, what is autobiography? Can someone say what is autobiography? Atmagada. Let me ask you something. Autobiography, nammal sondam ezhuthunnathaano adu nammale kurichu vera aal ezhuthunnathaano? നമ്മള് സ്വന്തം എഴുതുന്നതാണ് ഓട്ടോബയോഗ്രഫി. ഓക്കെ ഓക്കെ ഡിഡ് യു ഗെറ്റ് മീ? യെസ് മിസ്. ഓക്കെ അപ്പം ഓം പ്രകാശ് വാൽമീകി സ്വന്തം അദ്ദേഹത്തിന്റെ ചരിത്രം ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതം എഴുതിയ ബുക്കാണ്. ബുക്കിന്റെ പേരെന്താ? Aromel, tell me what is the name of the book. Aromel, are you listening in my class? What is the name of the book? It's Joodan. Joodan. And go through the lines. Okay, njan vaikunnathinte kooda ningalu undavanam. I will ask questions. Okay, in his autobiography Joodan, he writes,
I had to sit away from the others in the class. And that's two on the floor. The mat ran out before reaching the spot I sat on. Sometimes I would have to sit away behind everybody, right near the door. Sometimes they would beat me without any reason. അപ്പം ജൂതൻ എന്ന് പറയുന്ന ഓം പ്രകാശ് വാൽമീകിയുടെ ഓട്ടോബയോഗ്രഫിയില് കൊടുത്തിരിക്കുന്ന ഒരു സെന്റൻസ് ആണത്. അതിലെന്തുവാ പറഞ്ഞിരിക്കുന്നത്? He had to sit away from other children in the class. എല്ലാ കുട്ടികളുടെയും കൂടെ ഇരിക്കാൻ ഓം പ്രകാശ് വാൽമീകിയെ സമ്മതിച്ചിരുന്നില്ല. ഓക്കേ, did you get me? ഓക്കേ, അപ്പൊ ഓം പ്രകാശ് വാൽമീകി ചില സമയത്ത് നിലത്ത് ഫ്ലോറിൽ ഇരിക്കേണ്ട വന്നിട്ടുണ്ട് കൂട്ടുകാരുടെ കൂടെ, അല്ലെങ്കിൽ കുട്ടികളുടെ കൂടെ. കുട്ടികൾക്കും താല്പര്യമില്ലായിരുന്നു, റൈറ്റ്? സ്റ്റുഡൻസും അതിനെതിരായിരുന്നു, അവരുടെ കൂടെ ഇരുത്താൻ കുട്ടികൾക്കും താല്പര്യമില്ലായിരുന്നു. If you guys are sitting in a class and നിങ്ങൾ ഒരാളെ മാത്രമായിട്ട് മാറ്റി ഇരുത്തുവോ? No. You should not, right? അങ്ങനെ ചെയ്യാൻ പാടില്ല. But here, Om Prakash Valmiki faced that situation. And here, അപ്പം നിലത്തിരിക്കേണ്ട വന്നു. Sometimes, I have to sit away behind everybody, right near the door. ഡോറിന്റെ അടുത്ത് പുറത്തൊക്കെ ആയിട്ട് ഇരിക്കേണ്ട വന്നു. മുഹമ്മദ് ഷാനിഫ്, ജുവാന, ടേൺ ഓൺ യുവർ വീഡിയോ, ജസ്റ്റസ് ടു. ഓക്കേ, ദെൻ റൈറ്റ് നിയർ ദ ഡോർ. സംടൈംസ് ഓക്കേ, സംടൈംസ് ദേ വുഡ് ബീറ്റ് മീ വിതൗട്ട് എനി റീസൺ. ഒരു കാരണമില്ലാതെ ഓം പ്രകാശ് വാൽമീകി തല്ലുകൊണ്ടിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഒരു കാരണം ഇല്ലാതെ തല്ലിയ നിങ്ങൾ എന്നാ പറയും? തിരിച്ചറിഞ്ഞു കൊടുക്കും അല്ലേ? അതാണ്. അപ്പൊ നിങ്ങളെ അങ്ങനെ തല്ലിക്കഴിഞ്ഞ നിങ്ങൾക്ക് ദേഷ്യം വരും അല്ലേ? ബട്ട് ഹി വാസ് അൺഎബിൾ ടു റിയാക്ട്. ഹി വാസ് നോട്ട് ഏബിൾ ടു റിയാക്ട്. ഓക്കേ, ഓക്കേ, നെക്സ്റ്റ് ലൈൻ. When he was in class 6, the headmaster asked Om Prakash to sweep the school and the playground. Okay. He writes, the playground was way larger than my small physique could handle and in cleaning it. My back began to ache. My face was covered with dust. Okay. Appam Om Prakash Valmiki. സിക്സ്ത്തിൽ പഠിക്കുന്ന സമയത്ത് ഹെഡ് മാസ്റ്റർ ഓം പ്രകാശ് വാൽമീകിയോട് എന്തു പറഞ്ഞു? സ്കൂളും പ്ലേ ഗ്രൗണ്ടും ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. ഓക്കേ, ക്യാൻ എ സ്റ്റുഡന്റ് അറ്റ് യുവർ ഏജ് ഡു ദാറ്റ്? നെവർ. ഇറ്റ്സ് എ ബിഗ് പ്ലേ ഗ്രൗണ്ട്. ഹി സേസ് ദാറ്റ് ദ പ്ലേ ഗ്രൗണ്ട് വാസ് വേ ലാർജർ ദാൻ മൈ സ്മോൾ ഫിസിക്യു കുഡ് handle and in cleaning it. Avane kondu pattina kari allayirunna le. It was a very big playground, a large playground, and he was not able to clean it, but the headmaster asked Om Prakash Valmiki to do that, and he started doing it, right? After some times he's saying that my back began to ache, my face was covered with dust. Avante poram vedana edukkanum mogam ellam dust kondu cover eeyum cheydu. Manasilavunnundo ningalku? Are you getting me? Yes, miss. Okay. Yes, doubt unde choikanam, that's why I'm not muting you. Okay, dust, next page. Dust has gone inside my mouth. The other children in my class were studying and I was sleeping. ഓക്കെ, എൻ്റെ സ്ക്രീനിൽ ഫസ്റ്റ് ഇരിക്കുന്ന ഹെവൻ ആണേ, അതുകൊണ്ട് ഞാൻ ഹെവനെ വിളിക്കുന്നേ. ഹെവൻ ഓർത്ത് നോക്കിയേ, ഹെവൻ ഇങ്ങനെ സ്കൂള് ഫുൾ അടിച്ചു വരോ, ബാക്കി എല്ലാവരും ഇരുന്ന് പഠിക്കുവോ, ഹൗ വുഡ് യു ഫീൽ? ഒന്നും ഉണ്ടാവത്തില്ല, ഒന്നും വിഷമം ഉണ്ടാവോ? വുഡ് യു ഫീൽ ബാഡ്? വിൽ യു റിയാക്ട്? നോ, ചെയ്യത്തില്ലേ, റിയാക്ട് ചെയ്യത്തില്ലേ?
ഞാനാണ് റിയാക്ട് ചെയ്യും. മിസ് പഠിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ അവിടെ ഇരിക്കുന്നത്, ഇറങ്ങി പോകത്തില്ലേ? അത് ശരിയാ. അതും പറ്റത്തില്ല. ഹി കെയിം ടു സ്കൂൾ ഫോർ സ്റ്റഡി. ജസ്റ്റ് വെയിറ്റ്. അല്ലെങ്കിൽ വേറെ പഠിക്കാൻ അനുവദിക്കുന്നില്ലല്ലോ, അപ്പൊ ഇറങ്ങി പോവാലോ. ചൈൽഡ് ലൈൻ വിളിച്ചു പറയൂ. അന്ന് ചൈൽഡ് ലൈൻ ഒന്നും ഇല്ല. സി ഇറ്റ്സ് ഇൻ 1950. ഹി ബോൺ ഓൺ 1950 ആൻഡ് സിക്സ്ത് ക്ലാസ് എന്ന് പറയുമ്പോ എത്ര വയസ്സുണ്ടാവും? 11 years. 11. Then it's 1966. Fourth ano? Yeah, it's fourth class. And then 9 years. Then 1964 maybe. Alla, 66. Okay. Ah, 1960 something. Aa oru samayatha. Appa child line onnum velludayittilla. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഹി കാൺ കോൾ എനി ചൈൽഡ് ലൈൻ. ഹി കാൺ ഈവൻ ടെൽ ടു ഹിസ് ഓൺ ഫ്രണ്ട്സ്. ഹിസ് ഓൺ ഫ്രണ്ട്സ് ഡിഡന്റ്. എന്തോ പാരന്റ്സിനോട്? പാരന്റ്സിനോട് പറയാം. അപ്പൊ ബാക്കി നമുക്ക് വായിക്കാം. അപ്പൊ പാരന്റ്സ് വരുന്നുണ്ടോ എന്നറിയാലോ. ഓക്കെ. ദ അതർ ചിൽഡ്രൻ ഇൻ ദ ക്ലാസ് വേർ സ്റ്റഡിങ് ആൻഡ് ഐ വാസ് സ്വീപ്പിംഗ്. ഹെഡ് മാസ്റ്റർ വാസ് സിറ്റിംഗ് ഇൻ ഹിസ് റൂം ആൻഡ് വാച്ചിങ് മീ. ഐ വാസ് നോട്ട് ഈവൻ അലൗഡ് ടു ഡ്രിങ്ക് വാട്ടർ. ആ ചൂടുള്ള സമയത്ത് വെയിലത്ത് പുറത്ത് തൂക്കുന്നെടുത്ത് ഹി വാസ് നോട്ട് അലൗഡ് ടു ഡ്രിങ്ക് വാട്ടർ. നിങ്ങൾക്ക് വിശന്നിരിക്കാനും ദാഹിച്ചിരിക്കാനും ഒക്കെ പറ്റുമോ? ഒരിക്കലും ഇല്ല. യാ, ബട്ട് ഓം പ്രകാശ് വാൽമീകി ഡസ് ദാറ്റ്. ആൻഡ് ഐ സ്വെപ്റ്റ് ദ ഹോൾ ഡേ ഫ്രം ദ ഡോർ ആൻഡ് വിൻഡോസ് ഓഫ് ദ സ്കൂൾ റൂം. സ്കൂൾ റൂംസ്. The eyes of the teachers and the boys saw this spectacle. Om Prakash was made to sweep the school and the playground for the next couple of days. Keto Om Prakash Valmikiye konde headmaster rendu divasam next couple of days na adayathu moonu divasam okay aa schoolum playgroundum ellam thodappichu. Will you guys do that? Never. Okay. Never. Okay. Then Om... Very good. We have rights, right? We are Indians, we have right. Okay. We are coming to school to study. Extracurricular activities are good, but nammude equality ne tagarthukondulladhu onnu nammal angeekirikkanda avashyamilla. Okay. Couple of days, and this only came to an end when his father, who happened to be passing by, saw his son sweeping. He confronted the teachers and then walking away from the school holding Om Prakash's hand. He said loudly for all of them to hear, "You are a teacher, so I'm leaving now, but remember this much, master. He will study right here in this school, and not just him, but there will be more coming after him." Appo idine oru thirmanam vannad eppala? When did this stop? His father passing by. Yeah, when his father passing by, he saw his son was sweeping the school, the whole school. Adu father kandu kaniyappo he confronted the teachers. What is meaning of confronted? Chodikkuka. We kandu chodikkya. More than that, poi kodukkano. Poi kandu alla everything. Choodavunnalla oru karyam ichiri katti ulla reethiyile paraya. Ha, ningal cheyyunnathu seriya illa. ഇച്ചിരി കലിപ്പിച്ച് പറയാ, നമ്മുടെ ഇപ്പത്തെ ഭാഷ പറഞ്ഞാൽ കലിപ്പിച്ച് പറയാ. ഓക്കെ. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് ഫാദർ എന്താ ബാക്കി പറഞ്ഞേ? യു ആർ എ ടീച്ചർ, സോ ഐ എം ലീവിംഗ് നൗ, ബട്ട് റിമെമ്പർ ദിസ് മച്ച് മാസ്റ്റർ, ഹി വിൽ സ്റ്റഡി റൈറ്റ് ഹിയർ. അവനെ ആ സ്കൂളിൽ നിന്ന് പറഞ്ഞ് കൊണ്ടുപോവാണോ അപ്പം ചെയ്തേ? അല്ല. നോ.
He will അവൻ ഇവിടെ തന്നെ പഠിക്കും. പക്ഷെ ഇവൻ മാത്രമായിരിക്കത്തില്ല, ഇവനെ പോലുള്ള ബാക്കി പിള്ളേർ ഇവിടെ തന്നെ പഠിക്കും എന്ന് പറഞ്ഞിട്ടാണ് ആര് പോയത്? ഫാദർ ഓഫ് ഓം പ്രകാശ് വാൽമീകി. ഫാദർ ഓം പ്രകാശ് വാൽമീകി. എനി ഡൗട്ട്സ്? ഇവിടെ വരെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? അപ്പം വാട്ട് ഡിഡ് യു സീ ഹിയർ? ഇവിടെ എന്തോ നിങ്ങൾ കണ്ടേ? Caste division. Exactly. It's caste division or inequality based on caste. The headmaster asked him to sweep the hall, school and playground just because he was a Dalit boy. അവനൊരു ദളിത് ആയതുകൊണ്ട് മാത്രമാണ് അവനെ കൊണ്ട് എന്ത് ചെയ്യിപ്പിച്ചത്? സ്കൂളും പ്ലേഗ്രൗണ്ടും ക്ലീൻ ചെയ്യിപ്പിച്ചത്. ഓക്കെ, അപ്പം വാസ് ഇറ്റ് റൈറ്റ്? വാസ് ഇറ്റ് റൈറ്റ് ടു ഡു ദാറ്റ്? നോ, നെവർ. ഓക്കെ, നോ റൈറ്റ് ടു ഡു. ഓക്കെ, ജസ്റ്റ് വെയിറ്റ്. ലെറ്റ് മീ സീ. ഹസീമ ഈ ക്ലാസ്സിലാണോ? ഹലീമ ഓർ ഹസീമ? നെക്സ്റ്റ് പാരഗ്രാഫ് സ്റ്റാർട്ടിംഗ് ജീവ, ക്യാൻ യു റീഡ് ദ ഫസ്റ്റ് സെന്റൻസ് ഓഫ് നെക്സ്റ്റ് പാരഗ്രാഫ്? ജീവ അൺമ്യൂട്ട് ആക്കിട്ട് ഒരു റീഡിംഗ്. ഓക്കെ, അഫ്രാസ് പൊളിറ്റിക്സ് അല്ലേ? പൊളിറ്റിക്സ്. ക്യാൻ യു റീഡ് ദ നെക്സ്റ്റ് ബുക്ക്? ഇല്ല, പൊളിറ്റിക്സിന്റെ ബുക്ക് ഇല്ല. ഓക്കെ, ഫൈൻ. സാരല്ല. ഓക്കെ, വാട്ട് അബൌട്ട് ആരോമൽ? ക്യാൻ യു റീഡ് ദ ഫസ്റ്റ് സെന്റൻസ് ഓഫ് നെക്സ്റ്റ് പാരഗ്രാഫ്? ദെൻ റീഡ് ഇറ്റ്. ജസ്റ്റിസ് മുഹമ്മദ് ഷാനിഫ് ഹെവൻ, ടേൺ ഓൺ യുവർ വീഡിയോ. ഷെഫ്രാസിന് PDF സെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫൈൻ. ആരോമലേ വായിച്ചോ. ആരോമൽ, ഐ കാണ്ട് ഹിയർ യു. ഐ എം നോട്ട് ഏബിൾ ടു ഹിയർ യു. ഓക്കെ, ക്യാൻ യു? നോ മാ, നോ മോനെ, എനിക്ക് കേൾക്കത്തില്ല. ഐ കാണ്ട് ഹിയർ യു. You are not audible to me. Okay, leave it. Now I understand you are listening. I just want to know that. Okay, Harinan, just read the first two sentences. The second story is based on a incident that took incident place in an, okay, an incident that took place in one of India's large cities and is common practice in most parts of the country. Okay, enough. Next story. ഇപ്പൊ നടന്നത് എവിടാ? ഒരു വില്ലേജ് പാർട്ടിലാണ്. ഓക്കെ, വാൽമീകി, ഓം പ്രകാശ് വാൽമീകിയുടെ കഥ നടന്നത് ഓൾമോസ്റ്റ് എ വില്ലേജ് ടൈപ്പ് ഏരിയയിലാണ്. ഓക്കെ, നൗ വി ആർ ഗോയിങ് ടു ബിഗ് സിറ്റീസ്. ലാസ്റ്റ് ഡേ ഞാൻ വില്ലേജിന് ഇല്ലെങ്കിൽ സിറ്റീസിന് ഒരു വാക്ക് പറഞ്ഞു തന്നായിരുന്നു. ക്യാൻ എനിവൺ സേ ദാറ്റ്? ഇംഗ്ലീഷ് അല്ലേ? ഇംഗ്ലീഷിൽ തന്നെ. അഫ്രാസ് എന്നാ മോനെ?
മിസ് പേജ് നമ്പർ ഇപ്പൊ വായിക്കുന്ന പേജ് നമ്പർ 8 പേജ് നമ്പർ 8 റിക്കഗ്നൈസിംഗ് എന്നുള്ളതോ കേട്ടില്ല അർബൻ ഡു യു റിമെമ്പർ റിക്കഗ്നൈസിംഗ് ഡൈജനിറ്റി അല്ല അല്ല അർബൻ ഇന്ത്യ ഞാൻ പറഞ്ഞായിരുന്നു അണ്ടർലൈൻ ചെയ്ത് എഴുതാൻ അർബൻ ഇന്ത്യ ഇൻ പേജ് നമ്പർ 7 പാരഗ്രാഫ് 2 ലൈൻ 1 2 3 4 5th ലൈൻ അർബൻ മീൻസ് സിറ്റി ആൻഡ് റൂറൽ മീൻസ് വില്ലേജസ് അത് അവിടെ തന്നെ ഉണ്ട് റൂറൽ സെക്കൻഡ് ലൈനിലും അർബൻ 5th ലൈനിലും കിടപ്പുണ്ട് 5th ലൈൻ ഫസ്റ്റ് വേർഡ് അർബൻ ആണ് അർബൻ ഇന്ത്യ യാ ജസ്റ്റിസ് കാണിക്കുന്നുണ്ട് ഡിഡ് യു റൈറ്റ് ദേർ ദെൻ വാട്ട് ഈസ് ദി മീനിങ് ഓഫ് അർബൻ അർബൻ ടൗൺ ഞാൻ എഴുതി വെച്ചായിരുന്നു ആ എല്ലാരും മാർക്ക് ചെയ്തേ ജസ്റ്റ് അണ്ടർലൈൻ ഇറ്റ് ആൻഡ് റൈറ്റ് ദേർ അർബൻ മീൻസ് ടൗൺ അർബൻ ഇന്ത്യ മീൻസ് ടൗൺ ഓർ സിറ്റീസ് ഓക്കെ ഇന്ത്യയുടെ ടൗണോ സിറ്റീസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് അർബൻ ഇന്ത്യയുടെ എന്നല്ല ഏത് രാജ്യത്തിന് റൂറൽ മീൻസ് വില്ലേജസ് ഡിഡ് യു ഗെറ്റ് മീ റൈറ്റ് ഇറ്റ് ഡൗൺ ആരും ഇനി എഴുതാതിരിക്കരുത് If I have a next class, I will ask this. Okay, just write it. Okay. Appo, coming to our next paragraph, page number 8, third line. It is a story about Mr. and Mrs. Ansari who were looking to rent an apartment in the city. They had the money and so paying the rent was no problem. They went to a property dealer for help to find a place. The dealer informed them that he knew about quite a few apartments that were available for rent. They visited the first apartment and the Ansari liked it very much and decided to take it. However, when the landlady found out their names, she made an excuse about how she could not rent the house to someone who ate meat because the building did not have any non-vegetarian residents. Did you understand? അവിടെ മാംസം ഒന്നും പറ്റത്തില്ല എന്നാണോ? Okay. അൻസാരി എന്നുള്ള പേര് കേൾക്കുമ്പോ നിങ്ങൾക്ക് നോർമലി റിലീജിയൻ ബേസ് ആണ് നമ്മൾ പേരിടുന്നത് അല്ലെ അങ്ങനെ ആണെങ്കിൽ അൻസാരി എന്നുള്ള പേര് കേൾക്കുമ്പോ ഏത് റിലീജിയൻ ആയിട്ട് ഫീൽ ചെയ്യുന്നു മുസ്ലിംസ് റൈറ്റ് ഓക്കെ നമുക്ക് മുസ്ലിംസ് ആയിട്ട് കൺസിഡർ ചെയ്യാം ഓക്കെ അപ്പം ഇവിടെ പറയുന്നത് മിസ്റ്റർ ആൻഡ് മിസ്സസ് അൻസാരി ഓക്കെ Mr. and Mrs. Ansari were looking for a apartment. അവരുടെ കയ്യിൽ പൈസയുണ്ട് അപ്പൊ അവർക്ക് റെന്റ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല And they will pay the rent and they are looking for an apartment. ഒരു അപ്പാർട്ട്മെന്റ് നോക്കി അവര് ഒരു അർബൻ ഏരിയയിൽ വന്നതാണ് അവിടെ വന്നിട്ട് ഓക്കെ അവിടെ വന്നിട്ട് അവര് അപ്പാർട്ട്മെന്റ് നോക്കി ദേ വെന്റ് ടു എ പ്രോപ്പർട്ടി ഡീലർ ഫോർ ഹെൽപ് ടു ഫൈൻഡ് എ പ്ലേസ് അപ്പം പ്രോപ്പർട്ടി ഡീലേഴ്സ് ആരാന്ന് അറിയത്തില്ലേ നമ്മളെ സ്ഥലമൊക്കെ കൊണ്ട് കാണിച്ച് ഇന്ന സ്ഥലം വേണമെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ സോ പ്രോപ്പർട്ടി ഡീലേഴ്സിന്റെ അടുത്ത് പോയിട്ട് ഒരു ഡീലറിനെ അവര് കണ്ടു എന്നിട്ട് അദ്ദേഹത്തിന്റെ ഹെൽപ്പ് ചോദിച്ചു ദെൻ അത് കഴിഞ്ഞിട്ട് ദേ വെന്റ് ടു സീ ആൻ അപ്പാർട്ട്മെന്റ് ഒരു അപ്പാർട്ട്മെന്റ് അവർ കാണാൻ പോയി ആൻഡ് മിസ്റ്റർ ആൻഡ് മിസ്സസ് അൻസാരി ലൈക്ഡ് ഇറ്റ് വെരി മച്ച് അവർക്കത് നന്നായി ഇഷ്ടപ്പെട്ടു അവർക്ക് അത് റെന്റിന് എടുക്കാനും അതിന് റെന്റ് കൊടുക്കാനുമുള്ള പൈസയും അവരുടെ കയ്യിലുണ്ട് ആൻഡ് ദേ വെർ റെഡി ടു ടേക്ക് ദർ ഹൗസ് ഓക്കെ പക്ഷെ അങ്ങനെ ഇരിക്കുമ്പം ആ അപ്പാർട്ട്മെന്റിന്റെ ഓണർ ഓർ ദ ലാൻഡ് ലേഡി
Okay. Landlady came, found out their names. She made an excuse. അപ്പം അവർക്ക് ആ ലാൻഡ് ലേഡി വന്ന് കേട്ടപ്പം അവരെ കണ്ടപ്പോ എന്തോ അവർക്ക് മനസ്സിലായേ. ആ പേര് കേട്ടപ്പോ ലാൻഡ് ലേഡിക്ക് എന്തോ തോന്നിയേ. പിന്നെ റീജിയൻ ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. ആ പേര് കേട്ടപ്പം they are from a different religion. ഒരു ഡിഫറെന്റ് റിലീജിയൻ ആണെന്ന് മനസ്സിലായി. And what was the excuse she made? അവർക്ക് ആ അപ്പാർട്ട്മെന്റ് കൊടുക്കാതിരിക്കാൻ വാട്ട് വാസ് ദി എക്സ്ക്യൂസ് ഷീ മെയ്ഡ്? നോൺ വെജിറ്റേറിയൻ താമസക്കാരെ ദാറ്റ് മിസ്റ്റർ ആൻഡ് മിസസ് അൻസാരി വാസ് ഓർ ഈസ് എ നോൺ വെജിറ്റേറിയൻ. നോൺ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഇല്ലെങ്കിൽ മീറ്റ് അങ്ങനത്തെ ഐറ്റംസ് കഴിക്കുന്നത് കൊണ്ട് മാത്രം അവർക്ക് എന്ത് കൊടുത്തില്ല ദാറ്റ് അപ്പാർട്ട്മെന്റ്. അവർ പൈസ കൊടുക്കാഞ്ഞിട്ടല്ല, പൈസ കൊടുക്കാത്തോണ്ടല്ല, റിലീജിയൻ കാരണം, ഇല്ലെങ്കിൽ അവർ മീറ്റ് കഴിക്കുന്നവരാണ്, അങ്ങനെയുള്ള കാരണം മാത്രം അവർക്ക് അപ്പാർട്ട്മെന്റ് കൊടുക്കാൻ ആ ലേഡി തയ്യാറായിരുന്നില്ല. ആൻഡ് ബോത്ത് അൻസാരീസ് ആൻഡ് ദ പ്രോപ്പർട്ടി ഡീലർ വർ സർപ്രൈസ്ഡ് ടു ഹിയർ ദിസ് ബിക്കോസ് ദേ കുഡ് ഫിഷ് ബീൻ കുക്ക്ഡ് ഇൻ ദ നെയ്ബേഴ്സ് ഹൗസ്. അപ്പം അവർക്ക് ശരിക്കും ഫുഡാണോ കുഴപ്പം? ഫിഷ് തൊട്ടപ്പുറത്തെ വീട്ടിൽ ഫിഷ് ആക്കുന്നതിന്റെ മണം അവർക്ക് കിട്ടി. അപ്പം ഫുഡായിരുന്നോ കുഴപ്പം? ദ പ്രോബ്ലം വാസ് ദേ വേർ നോട്ട് ഹിന്ദൂസ്. ഓക്കെ. ആൻഡ് അപ്പം തൊട്ടടുത്ത വീട്ടില് മീൻ ആക്കുന്നുണ്ട്. ദെൻ ദാറ്റ് വാസ് നോട്ട് ദ പ്രോബ്ലം. The same excuse was repeated in the second and third apartment. Finally, the property dealer told them that they might want to change their names and call themselves Mr. and Mrs. Kumar. Okay. By names, they are discriminated. അവരുടെ പേര് നിമിത്തം അവർക്ക് അപ്പാർട്ട്മെന്റ്സ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പേരെന്ന് പറയുമ്പോൾ അവർക്ക് എന്താന്ന് മനസ്സിലായി, ദേ വേർ മുസ്ലിംസ്. ആൻഡ് ബൈ ഹിയറിംഗ് ദ നെയിം ദ ലാൻഡ് ഓണേഴ്സ് വാസ് നോട്ട് റെഡി ടു ഗീവ്. ഓക്കെ, മനസ്സിലായി നിങ്ങൾക്ക്? അപ്പൊ രണ്ടും മൂന്നും സ്ഥലങ്ങൾ അവർ പോയി കണ്ടു, ഇല്ലെ അപ്പാർട്ട്മെന്റ്സ് അവർ പോയി കണ്ടു. ആ രണ്ടും മൂന്നും അപ്പാർട്ട്മെന്റ്സിൽ അവർക്ക് ഇത് കൊടുത്തില്ല. Okay, then finally the property avasana property deal endu parane, what did the property peru maatan parnu? Peru maatan parnu to Mr. or Mrs. Kumar. Mr. or Mrs. Kumar aakan parnu. The Ansaris were reluctant to do this and decided to look some more. In the end it took a whole month of looking at apartments before they found a landlady who was willing to give them the place on rent. How long it took? 1 month. It's a long 1 month. Appo idinna endo manasilaye, even by names we are discriminating, right? Yes, miss. Okay, appo nammade inequalities even names il polum. നെയിംസിൽ നിന്ന് അവരെ റിലീജിയൻ കണ്ടുപിടിക്കുന്നു, റിലീജിയനിൽ നിന്ന് കാസ്റ്റ് കണ്ടുപിടിക്കുന്നു. അങ്ങനെ കാസ്റ്റ് വെച്ച് നമ്മളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോഴും. പക്ഷെ ഇപ്പൊ ഇത്ര ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ? യെസ്. നമുക്ക് കാസ്റ്റ് ഡിഫറൻസ് നമ്മൾ പറയാൻ പാടുണ്ടോ? നോ, നെവർ. വി ഷുഡ് നോട്ട് ഡിസ്ക്രിമിനേറ്റ് വിത്ത് കാസ്റ്റ് ഓർ കളർ ഓർ ജെൻഡർ ഓർ എനിത്തിങ് എൽസ്. ഓക്കെ. എയ്ത്ത് പേജില് ആ ബ്ലൂ റൈറ്റിംഗ്സ് കണ്ടോ? വൈ ഡു യു തിങ്ക് ഓം പ്രകാശ് വാൽമീകി വാസ് ബീൻ ട്രീറ്റഡ് അൺഈക്വലി ബൈ ഹിസ് ടീച്ചേഴ്സ് ആൻഡ് ഹിസ് ക്ലാസ്മേറ്റ്സ്? ഇമാജിൻ യുവർ സെൽഫ് ആസ് ഓം പ്രകാശ് വാൽമീകി ആൻഡ് റൈറ്റ് 4 lines അബൌട്ട് ഹൗ യു വുഡ് ഫീൽ ഇഫ് യു വർ ഇൻ ദ സെയിം സിറ്റുവേഷൻ ആസ് ഹിം. ഓക്കെ, ഡു ഇറ്റ് ആസ് യുവർ ഹോംവർക്ക് and send it to Jishamas.
ഓക്കെ, ഇഷാമിസിന് സെൻഡ് ചെയ്യാം. വാട്ട് അബൌട്ട് ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ? വൈ ഡു യു തിങ്ക് ദ അൻസാരീസ് വെർ ബീൻ ട്രീറ്റഡ് അൺഈക്വലി? What would you do if you were in Ansari's position and could not find a place to live because some people did not want to live next to you because of their religion, of the religion you practice? Adu ningal cheyathille, eh? Okay. Pinne 7th page la, circle the reference to caste in the matrimonial advertisements given above ഉണ്ട്. Can you do that? അത് നമുക്ക് ഇപ്പൊ ചെയ്യാം, ചെയ്യാനുള്ളതേ ഉള്ളൂ. ഫസ്റ്റ് വണ്ണിന്റെ കാസ്റ്റ് ചെയ്തായിരുന്നു, ഫസ്റ്റ് വണ്ണിന്റെ അല്ലേ ചെയ്തുള്ളൂ. ഫസ്റ്റ് വണ്ണിന്റെ കാസ്റ്റ് എവിടെ കൊടുത്തേക്കുന്നേ? കാസ്റ്റ് നോ ബാർ എസ് എസ് ടി എസ് ടി എക്സ്ക്യൂസ് അവിടെ. സെക്കൻഡ് വണ്ണില് ടോൾ ഗേൾ ഫോർ ഗുപ്ത ബോയ്സ്. അഡ്വർടൈസ്മെന്റ്സ് ഉണ്ടായിരുന്നു മാട്രിമോണിയൽ സൈറ്റ്സിന്റെ, അതിന്റെ അകത്തുനിന്ന് കാസ്റ്റ് കാസ്റ്റ് കൊടുത്തിരിക്കുന്നത് റൗണ്ട് ചെയ്യണം, സർക്കിൾ ചെയ്യണം. ഓക്കെ, അപ്പൊ അതിന്റെ അകത്തുനിന്ന് ഫസ്റ്റ് വണ്ണില് നോ കാസ്റ്റ് ബാർ കഴിഞ്ഞ് എസ് സി എസ് ടി എക്സ്ക്യൂസ്ഡ് അണ്ടർലൈൻ സർക്കിൾ ചെയ്യാം. പിന്നെ നെക്സ്റ്റ് വണ്ണില് ഗുപ്ത ബോയ്സ്, ഗുപ്ത ബോയ്, ടോൾ ഗേൾ, ഗുപ്ത ബോയ്, ആ സാധനം റൗണ്ട് ചെയ്യാം. നെക്സ്റ്റ് തമിഴ് ബ്രാഹ്മിൻസിൽ വരുമ്പം, തമിഴ് ബ്രാഹ്മിൺ എന്ന് പറയുന്നത് തന്നെ എന്താണ്? കാസ്റ്റ് ഡിഫറൻസ് ആണ്. ബ്രാഹ്മിൺ ഇസ് ദ ഹൈ കാസ്റ്റ്, ഹൈ കാസ്റ്റ് ആണ്. ഓക്കെ, അപ്പം ബ്രാഹ്മിൺ ബോയ് ആണ് എന്ന് പറയുന്നത് തന്നെ എന്താണ്? കാസ്റ്റ് ഇൻഇക്വാളിറ്റി ആണ്. ഓക്കെ, അപ്പം ഹോംവർക്ക് ആയില്ലേ? ദെൻ ഫ്രം പേജ് നമ്പർ 6, ഡു യു തിങ്ക് കാന്ത, കാന്തയുടെ സ്റ്റോറി നമ്മൾ പഠിച്ചതാണേ. ഡു യു തിങ്ക് കാന്ത ഹാസ് ഇനഫ് റീസൺ ടു ഡൗട്ട് വെദർ ഷീ ഈസ് ഈക്വൽ? Reasons ഉണ്ടായിരുന്നോ? Yes, miss. Okay. List 3 reasons from the above that might make feel that might make her feel like this. Okay. I will ask Arjun. കാന്തയ്ക്ക് ഇക്വാലിറ്റി ഇല്ല എന്ന് ഡൗട്ട് ചെയ്യാനുള്ള ഒരു കാരണം പറഞ്ഞേ. What was one reason? മോനെ അൺമ്യൂട്ട് ചെയ്യ. അറിയത്തില്ല. ഓക്കെ, ആതിര, പറ മോളെ, ഡു യു നോ ദ ആൻസർ? പിന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോന്ന്. ഓക്കെ, ഹോസ്പിറ്റലിൽ പോയപ്പോ she was standing in a queue, right? പക്ഷെ ഈ അവള് മാത്രമേ അതേ ക്യൂയിൽ നിന്നുള്ളൂ അല്ലേ. പക്ഷെ രാവിലെ വോട്ട് ചെയ്യാൻ നിന്നപ്പം അവരുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? ഹൈ കാസ്റ്റ് പീപ്പിൾ, ലോ കാസ്റ്റ് പീപ്പിൾ, ദ ഹയർ ജോബ് പീപ്പിൾ, ഡൊമസ്റ്റിക് വർക്കേഴ്സ്, എല്ലാരും ഒരുമിച്ചാണ് നിന്നേ. ബട്ട് ഈവനിങ് ഷി സ്റ്റാൻഡ് ഇൻ എ ലൈൻ വെയർ ഓൺലി ഷീ കൻ സോ സം low caste people. Okay, adoru karanam. Then Aradhya, Aradhya, can you say other reason? Aradhya, okay, our time is ടൈം ഇസ് അപ്പ്, സോ ജസ്റ്റ് മിനിറ്റ്, ഞാനിപ്പോ പറയാം. ഒരു റീസൺ ലൈനിൽ നിന്നത്, രണ്ടാമത്തെ റീസൺ ഷീ ഹാസ് ടു വർക്ക് എ ഡേ, അവക്ക് ഒരു ദിവസം ലീവ് എടുക്കാൻ പറ്റിയില്ല ബിക്കോസ് ഷീ വോണ്ട് അഡ്വാൻസ് മണി.
അപ്പം വർക്ക് ചെയ്തിട്ടേ അവക്ക് അഡ്വാൻസ് മണി കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ റിച്ച് പീപ്പിൾസിന് അങ്ങനെ അല്ല. അതാണ് സെക്കൻഡ് റീസൺ. തേർഡ് റീസൺ, ഹെർ പ്ലേസ് വാസ് മെസ്സി, റൈറ്റ്?